ഹായ് അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണേ. ഇന്നത്തെ വീഡിയോയിലുള്ളത് അതിരാവിലെ തന്നെ ഒരു കയാക്കിന് പോയ എക്സ്പീരിയൻസ് ആണ്. രാവിലെ 5 മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി 6 മണിയായപ്പോഴത്തേക്ക് റാസൽ കൈമ അൽ നഈം മാളിൻ്റെ അടുത്താണ് ഞങ്ങൾ കയാക്കിന് പോയത്. ഇത്രയും രാവിലെ തന്നെ നമ്മൾ കയാക്കിന് പോയതുകൊണ്ട് ആ ഒരു സൂര്യൻ ഉദിച്ചു വരുന്ന വ്യൂ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ആരുമില്ലായിരുന്നു. അരമണിക്കൂറിന് ശേഷം ആളുകളൊക്കെ വരാൻ തുടങ്ങി. നമ്മൾ പോയ കയാക്കിംഗ് സർവീസിന് ടൈം ലിമിറ്റ് ഒന്നും ഇല്ലായിരുന്നു. 11:30 ആയപ്പോൾ വെയിൽ കാരണം ഞങ്ങൾ തിരിച്ചു കൊണ്ട് കൊടുത്തു. പിന്നീട് ആ ചുറ്റും കാണുന്നത് കണ്ടൽക്കാടുകളാണ്. അതിൻ്റെ അടുത്തൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഇതൊരു കുഞ്ഞു വീഡിയോ ആയതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും താങ്ക്സ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യണേ.